ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു യുവർ ചാനൽ ഐഷു കുഞ്ചൻ വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ വ്ളോഗാട്ടോ. എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ആയിരവല്ലിപ്പാറ ബ്യൂട്ടിഫുൾ പ്ലേസ് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഇക്കായി ഞാനൊക്കെ ഞങ്ങൾ വീട്ടിൽ പോയ ടൈമിൽ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോവാട്ടോ. മഴക്കാരൊക്കെ വന്ന് ഇപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ട് ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, പെയ്യില്ല എന്ന് പറഞ്ഞാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞാനും ഇക്കായും ബൈക്കിലും എൻ്റെ ആങ്ങളെയും വൈഫും പിന്നെ ഞങ്ങളുടെ കുട്ടികളെല്ലാവരും കൂടെ ഒരു ഓട്ടോയിലാണ്. ഇത് കാട്ടിൻ്റെ അകത്താട്ടോ. ഈ ആയിരവല്ലിപ്പാറ എന്ന് പറയുന്നത് ഒരു കാട്ടിൻ്റെ അകത്താണ്. അപ്പം കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കല്ലും കുഴികളും ഒക്കെ നിറഞ്ഞ ഒരു വഴിയാണ്. അപ്പം മഴയും കൂടെ പെയ്ത് കിടക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ മോശമായിട്ട് കിടക്കുന്ന ഒരു പ്ലേസാണ്. പിന്നെ ഈ കാണുന്നതൊക്കെ എണ്ണപ്പനയാണ് കേട്ടോ. എണ്ണപ്പന നമ്മൾ ഫാം ഓയിലിന് ഉപയോഗിക്കുന്ന കായാണ് എണ്ണപ്പനയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ഫാക്ടറി ഒക്കെ ഉണ്ട്. അതിപ്പം കാണാൻ പറ്റില്ല. അത് കുറച്ചുകൂടെ അങ്ങ് അകത്തോട്ട് പോകുമ്പോഴത്തേക്കാണ് കാണാൻ പറ്റുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ എണ്ണപ്പനയുടെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ഇവിടെയൊക്കെ കാണുന്നത് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇക്കൊക്കെ നല്ല കൗതുകമായിട്ട് എന്തൊക്കെ അതെന്താണ് ഇതെന്താണെന്നൊക്കെ ചോദിച്ച് കുറേ ദൂരമൊക്കെ ഉണ്ടാവും. ഇത് എവിടെ, ഏത് കാട്ടിൻ്റെ അകത്ത് എന്നൊക്കെ സംസാരിച്ചാൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പോകുന്ന ടൈമിലാണെങ്കിൽ പോലും ചെറുതായിട്ട് ഇങ്ങനെ ചാറുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയെന്ന് പറയാൻ പറ്റില്ല. അതിൻ്റെ താഴെയാണ് എത്തിയത്. ഇനി അങ്ങോട്ട് ബൈക്കോ ഇതൊന്നും പോകത്തില്ല. ഇതൊരു കുന്നാണ്. ഇതിൻ്റെ അകത്തൊരു കാടുണ്ട്. ആ കാടും കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കാണ് ആയിരവല്ലിപ്പാറ. അങ്ങനെ ഞങ്ങളിങ്ങനെ ആ കുന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. കാണുമ്പോഴേ കുന്നായിട്ട് തോന്നില്ലെങ്കിൽ നല്ല കുന്നാണ് കേട്ടോ. നല്ല ഹൈറ്റുള്ള കുന്നിച്ചെരിവാണ്. അങ്ങനെ ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരുപാട് നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി ഞങ്ങൾ അവിടെ എത്തി കേട്ടോ. ഇതാണ് ആയിരവല്ലിപ്പാറ. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് വീഡിയോ എടുക്കാൻ പറ്റാത്തത് നല്ല മഴ. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് നല്ല മഴ പെയ്യുകയും ചെയ്ത് എല്ലാവരും നല്ല പോലെ നനയുകയും ചെയ്ത് കേട്ടോ. എപ്പോഴും മഴ ചാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഫോണൊന്നും വെളിയിൽ എടുക്കാൻ പറ്റത്തില്ല, കാരണം അത്രയ്ക്ക് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുൾ വീഡിയോ ഇതിൻ്റെ കാടിൻ്റെ അകത്തുള്ള വീഡിയോ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ഈ ബാക്കിൽ കാണുന്നതാണ് കാട്. ആ കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഞങ്ങൾ നടന്ന് വന്നത്. അങ്ങനെ വന്ന് കണ്ടപ്പോൾ അടിപൊളി കേട്ടോ. അടിപൊളി വ്യൂ എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ. അങ്ങനെ ഇവിടെ വാപ്പായും മോളും കൂടെ വെള്ളത്തിൽ കളിക്കുന്നുണ്ട് കേട്ടോ. ഈ ചെളി വെള്ളം അങ്ങനത്തെ വെള്ളമൊന്നുമല്ല, ഇപ്പം മഴ പെയ്തതിൻ്റെ ആ വെള്ളമാണ്. പിന്നെ ഇത് വീഡിയോ ഇപ്പം ഞങ്ങൾ എടുക്കുന്നത് ജസ്റ്റ് ആ ടൈമിൽ വീഡിയോ എടുത്തതേ ഉള്ളൂ. അല്ലാതെ ഒരു വ്ളോഗായിട്ട് വീഡിയോ ഇടാനോ അങ്ങനെയൊന്നും എടുത്തതല്ല. പിന്നെ കണ്ടപ്പോഴത്തേക്ക് ഇടാമെന്ന് വിചാരിച്ച്, നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അങ്ങനെ എല്ലാവരും കൂടെ മഴയിൽ നനഞ്ഞിരിക്കുക കണ്ടാൽ നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാൻ പറ്റുന്നുണ്ട്. മഴ പെയ്യുന്നതും ചെറുതായിട്ട് മഴ പെയ്യുന്നതും എല്ലാവരും നനഞ്ഞ് കുളിച്ചിരിക്കുക. അങ്ങനെ കുറേ നേരം ഇപ്പം അവിടെ എത്ര മണിയായെന്ന് വെച്ചാൽ ഒരു 4 മണിയൊക്കെ കഴിഞ്ഞാണ് കേട്ടോ. അവിടെയൊക്കെ പിന്നെ ഇരുട്ടി തുടങ്ങി. അപ്പോൾ പിന്നെ നമുക്ക് ഒരുപാട് താഴെ ഇറങ്ങി വരാനുള്ളത് കൊണ്ട് തന്നെ അപ്പം തന്നെ പിന്നെ ഇറങ്ങി വന്നിട്ട് അവിടെ ഊഞ്ഞാലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ എനിക്ക് ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞ് കയറി നാടുന്നതാട്ടോ. അങ്ങനെ അവസാനം കുഞ്ഞാവിക്കും ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞ് അങ്ങനെ വന്ന് നാടുവാണ്. പിന്നെ ഇതൊരു ചെറിയ വ്ളോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.